തമിഴ്നാട്ടിലേതുപോലെ സിനിമാക്കാർക്ക് കേരളത്തിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമൊന്നുമില്ലെങ്കിലും പല നടന്മാരും നടിമാരും സാങ്കേതിക പ്രവർത്തകരും സംവിധായകരും പല പാർട്ടികളിലും അംഗത്വമെടുക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാഷ്ട്രീയ പ്രവേശം നടത്തിയവരിൽ പലരും അടിയുറച്ച് നിൽക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ഭീമൻ രഘു. 2016 പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടയാളാണ് അദ്ദേഹം. തോൽവിക്ക് പിന്നാലെ BJP നേതാക്കളെയും പ്രവർത്തകരെയും കുറ്റപ്പെടുത്തുകയും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുകയും ചെയ്തു. അങ്ങനെ അന്നേ പുറത്തായി എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ നമുക്കുള്ള കഴിവുകളെ കാണിക്കാനായിട്ട് ഒരവസരം അവർ തരുന്നില്ല. അതാണ് നമ്മൾ അവിടെ നിന്ന് പിന്നെ മാറാനുള്ള കാരണം. കാരണം ഇലക്ഷൻ സമയത്ത് 2016 ഇലക്ഷൻ സമയത്ത് ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ BJP താഴെക്കടയിലുള്ള കാൻഡിഡേറ്റ്സിന് എടുക്കുന്ന എനിക്ക് അനുഭവിക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഞാൻ പല സ്ഥലങ്ങളിലും ചെല്ലുന്ന സമയത്ത് BJP ഒരു ഒരു ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു കാൻഡിഡേറ്റ് പുതിയ ഒരാളാകുമ്പോൾ BJP താഴെക്കിടെ അല്ലെങ്കിൽ BJP കാൻഡിഡേറ്റ്സ് ചെന്ന് ആ മറ്റുള്ള ആൾക്കാരെ അറേഞ്ച് ചെയ്ത് നിർത്തി ഇന്ന കാൻഡിഡേറ്റ് വരുന്നുണ്ട് അത് പറഞ്ഞ് അവരെ മനസ്സിലാക്കി അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു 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 രീതിയാണ് ഞാൻ പലയിടത്തും അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ അതൊന്നുമില്ലാതെ ഞാൻ ചെന്ന് കഴിയുമ്പോഴാണ് ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിൽ എൻ്റെ ഡ്രൈവറുമായിട്ട് പോയി അവിടെ ചെന്ന് നിന്ന് തെല്ലുന്ന സമയത്താണ് ഇവരൊക്കെ വരാൻ തുടങ്ങിയത്. BJP പ്രവർത്തിച്ചിട്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലാത്തതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഭീമൻ രഘു AKG സെൻ്ററിലേക്ക് കയറി ചെന്നു. പാർട്ടിക്കൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിനെ കണ്ടിറങ്ങി വന്നത് വിപ്ലവ ഗാനവുമായിട്ടാണ്. തൊഴിലാളികളെ തൊഴിലാളികളെ നമ്മുടെ വിയർപ്പ് മുത്തുക ഏകി നടക്കും മലയാളികളെ മലയാളികളെ. ഭീമൻ രഘു CPM പ്രവർത്തിച്ചതുകൊണ്ട് ആ പാർട്ടിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവർ തുലോം കുറവാണ്. അഭിനേതാവെന്ന നിലയിലോ വ്യക്തിയെന്ന നിലയിലോ പൊതുസമൂഹത്തെ സ്വാധീനിക്കാൻ കഴിവുള്ളയാളല്ല രഘു. സിനിമയുടെ തിരക്കുകൾ കുറഞ്ഞതോടെ രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റാൻ നോക്കുന്നവരിൽ ഒരാൾ മാത്രമാണ് അദ്ദേഹം. മറ്റു പാർട്ടികളെപ്പോലെ അല്ല CPM. CPMന് അതിൻ്റേതായ ഒരു ചട്ടക്കൂടുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരെയാണ് പാർട്ടിക്കും പൊതുസമൂഹത്തിനും ആവശ്യം, അല്ലാതെ സ്വയം വിഡ്ഢിവേഷം കെട്ടുന്നവരെ അല്ല. അച്ചടക്കമുള്ള പൊതുപ്രവർത്തകന് യോജിക്കുന്ന പ്രവൃത്തികളല്ല ഭീമൻ രഘുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചു തീരുന്ന സമയം വരെയും മറ്റുള്ളവർ കലോസരമുണ്ടാക്കുന്ന രീതിയിൽ മുൻനിരയിൽ ഭീമൻ രഘു എഴുന്നേറ്റ് നിന്നു. മുഖ്യമന്ത്രിയോടുള്ള ബഹുമാനവും CPMനോടുള്ള ആദരവും ഈ രീതിയിലല്ല പ്രകടിപ്പിക്കേണ്ടത്. സർക്കാരിൻ്റെയും പാർട്ടിയുടെയും പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും പൊതുജന നന്മയ്ക്കായി നിലകൊള്ളുകയും വേണം, അല്ലാതെ നാട്ടുകാരുടെ മുന്നിൽ പരിഹാസ്യ കഥാപാത്രമായി നിൽക്കരുത്. അത് രഘു എന്ന വ്യക്തിക്കോ നടനോ പ്രശ്നമില്ലായിരിക്കാം. CPM എന്ന പ്രസ്ഥാനത്തിന് അത് വലിയ നാണക്കേടുണ്ടാക്കും. ചെങ്കൊടിയേന്തിയ നേതാക്കളും പ്രവർത്തകരും പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും ജനങ്ങളുടെ മോചനത്തിനും നന്മയ്ക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ്. അവർക്ക് ജീവിതം പോരാട്ടമായിരുന്നു, അല്ലാതെ തമാശയായിരുന്നില്ല. തുടർ ഭരണം കിട്ടിയതോടെ പലരും CPMലേക്ക് വരുന്നുണ്ട്. എന്നാൽ എല്ലാവരെയും പാർട്ടിയുടെ ഭാഗമാക്കണോ എന്ന് നേതൃത്വം ആലോചിക്കണം. തൻ്റെ പുതിയ ചിത്രമായ മിസ്റ്റർ ഹാക്കറിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി CPMന്റെ കൊടിയേന്തിയാണ് ഭീമൻ രഘു എത്തിയത്. ഇത് സദസ്സിൽ ചിരി പടർത്തി. ലാൽസലാം പോലെയുള്ള സിനിമകളുടെ പ്രചരണത്തിന് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൊടി ഉപയോഗിച്ചിട്ടില്ല. CPMന്റെ കൊടി നാട്ടിലുള്ള എല്ലാ പരിപാടികൾക്കും ഉപയോഗിക്കാനുള്ളതല്ല. ജീവൻ കൊടുത്തും ചോര നീരാക്കിയും പ്രസ്ഥാനം കെട്ടിപ്പടുത്ത ഒരുപാട് തലമുറകളിലുള്ളവരോടുള്ള അവഹേളനമാണത്. വരുന്നവർക്കെല്ലാം കയറി നിരങ്ങാനുള്ള സത്രമായി CPMനെ മാറ്റരുത്. അത് ശരിയായ നിലപാടല്ല. നേതൃത്വം ഇത് ആലോചിക്കണം.